നമസ്കാരം മോൻസൺ മാവുങ്കൽ എന്ന തട്ടിപ്പുകാരനായ വ്യക്തിയെപ്പറ്റി ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഈ മോൻസൺ മാവുങ്കൽ അറസ്റ്റിലായിട്ട് ഏതാനും ആഴ്ചകളായി പക്ഷേ ഇപ്പോഴും മോൻസൺ മാവുങ്കൽ എന്ന വ്യക്തി എത്ര പോലീസുകാരുടെ ഇടയ്ക്കൂടെയാണെങ്കിലും അദ്ദേഹം തല ഉയർത്തി പിടിച്ച് കൂസലില്ലാതെയാണ് നടന്നു വരുന്ന ചിത്രങ്ങളാണ് അല്ലെങ്കിൽ അതുപോലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുകയുണ്ടാവുന്നത് എന്തുകൊണ്ടാണ് ഈ മോൺസൺ മാവുങ്കൽ എന്ന വ്യക്തിക്ക് ഇതുവരെയും യാതൊരു കൂസലില്ലാതെ വരുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് എത്രമാത്രം അപകടകാരിയായിരുന്നു അല്ലെങ്കിൽ എത്രമാത്രം കുരുട്ട് ബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു ഈ മോൺസൺ മാവുങ്കൽ എന്ന് മനസ്സിലാക്കുക മോൺസൺ മാവുങ്കൽ എന്ന വ്യക്തിയുടെ കേന്ദ്രത്തിൽ അദ്ദേഹം സൗന്ദര്യ ചികിത്സ ആരോഗ്യ ചികിത്സ എന്ന പേരിൽ ഒരു കേന്ദ്രം നടത്തുകയും ആയുർവേദ മസാജ് അതേപോലെ തന്നെ പല സൗന്ദര്യ ചികിത്സ അങ്ങനെയൊക്കെയാണ് പേര് അത് ആ ഒരു ചികിത്സയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിന് ഡോക്ടർ മോൺസൺ മാവുങ്കൽ എന്ന പേര് വരെ കിട്ടിയത് അവിടെ നിരവധിയായിട്ടുള്ള സിനിമാ താരങ്ങൾ അത് നടനുണ്ട് നടിമാരുണ്ട് രാഷ്ട്രീയ വൃത്തങ്ങളിലുള്ളവരുണ്ട് അത് ഇടതും വലതും ഒക്കെ അതിലൊക്കെ ഉൾപ്പെട്ടവരുണ്ട് അവരൊക്കെ അവിടുത്തെ സന്ദർശകരായിരുന്നെന്നും അവരൊക്കെ അവിടെ ചികിത്സയുടെ ഭാഗമായിട്ട് പോയിട്ടുണ്ടും എന്നുള്ളതും എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കോൺഗ്രസിലെ ഒരു ഉന്നത നേതാവ് തന്നെ ഈ മോൺസൺ മാവുങ്കലിൻ്റെ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി പോയിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ മോൺസൺ മാവുങ്കൽ എന്ന വ്യക്തി ഒരു തട്ടിപ്പുകാരനും വിവാദ നായകനും അതേപോലെ തന്നെ സർവോപരി ഫ്രോഡും ഒക്കെയാണ് എന്നറിഞ്ഞപ്പോൾ പോലും കോൺഗ്രസിലെ ഒരു ഉന്നത നേതാവ് അവിടെ പോയി മോൺസണുമായിട്ട് ബന്ധം സ്ഥാപിച്ചു എന്നത് രാഷ്ട്രീയമായിട്ട് ആ വ്യക്തിയെ അടിക്കാനുള്ള വടിയാണ് എന്നറിഞ്ഞിട്ട് കൂടി CPM ഉൾപ്പെടുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കി വിട്ടു അതെന്തുകൊണ്ടായിരിക്കും കാരണം ആ വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാൻ ശ്രമിച്ചാൽ പിന്നീട് അവിടുന്ന് തിരിച്ചുമുണ്ടാവും ഇതൊരു കൂട്ടുകൃഷിയായിരുന്നു എത്ര പേര് പോയിട്ടുണ്ട് എന്ന സത്യമൊക്കെ ജനങ്ങൾ അറിയും അതുകൊണ്ട് ആ വ്യക്തിനെ മോൺസൺ മാവുങ്കലിൻ്റെ കേന്ദ്രത്തിൽ പോയത് വെച്ച് നമ്മൾ ആക്രമിക്കേണ്ടതില്ല എന്ന് LDF തത്വത്തിൽ തീരുമാനിച്ചു അല്ലാതെ മാനുഷിക പരിഗണന കൊണ്ടൊന്നുമല്ല ഒഴിവാക്കി വിട്ടത് അതാണ് ശ്രദ്ധിക്കേണ്ടത് പകരം ആ വ്യക്തിയെ ഈ കാര്യം പറഞ്ഞ് കൊടുക്കാൻ ശ്രമിച്ചാൽ ആ വ്യക്തി തിരിച്ചും പറയും കുറേ പേരുകൾ ആര് വിടും സർക്കാർ തന്നെ വിടും ഇനി യഥാർത്ഥത്തിൽ മോൺസൺ മാവുങ്കൽ അവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്നും കൂടെ അറിയുക പ്രശസ്തയായ ഒരു നടി തന്നെ പറഞ്ഞിട്ടുണ്ട് പല ഡോക്ടർമാരടുക്കൽ ഞാൻ പോയിട്ടും എനിക്കത് ഫലിക്കുകയുണ്ടായിട്ടില്ല ഒടുവിൽ മോൺസൺ മാവുങ്കലിൻ്റെ ചികിത്സയാണ് എനിക്ക് ഫലിച്ചത് എൻ്റെ സൗന്ദര്യ ചികിത്സ അതിനു വേണ്ടിയിട്ടാണ് അത്രേ പോയത് മസാജിങ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് പലപ്പോഴും മസാജിൻ്റെ പേരിൽ കേരളത്തിൽ നടക്കുന്നത് മസാജ് ഒന്നുമല്ല ലൈംഗിക വൃത്തി തന്നെ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം തന്നെയാണ് നടക്കുന്നത് എന്നാൽ മസാജിൻ്റെ ആയിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ് ക്രോസ് മസാജ് എന്നുള്ളത് അതായത് ആണ് പെണ്ണിനും പെണ്ണ് ആണിനും ചെയ്തു കൊടുക്കുന്ന മസാജാണത് അതല്ലെങ്കിൽ ശരീരത്തിലുള്ള തടവുന്ന അതിനാണ് അങ്ങനെ പറയുന്നത് പക്ഷേ അത് ഒരിക്കലും ലൈംഗിക ചിന്തയോടെ ആയിരിക്കരുത് അത് ചെയ്യേണ്ടത് അതൊരു ഡിവൈനാണ് അത് ദൈവികമായിട്ടുള്ള ഭാവത്തിലൂടെ ശരിക്കും എനർജി വിരൽ തുമ്പിൽ കൂടെ ഒരാളുടെ എനർജി കൂടെ മറ്റൊരാളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം ഒരു രീതി തന്നെയാണത് ക്രോസ് മസാജിക്കുന്നത് പക്ഷേ മോൺസൺ മാവുങ്കലെ പോലുള്ള തട്ടിപ്പുകാരൻ ഇതിൻ്റെ പേരിൽ അവിടെ നടത്തിക്കൊണ്ടിരുന്നത് പച്ചയായിട്ടുള്ള തട്ടിപ്പും ബ്ലാക്ക്മെയിലിങ്ങും ലൈംഗിക ചൂഷണവും എല്ലാം തന്നെയാണ് ഇതിൻ്റെ പേരിൽ അവിടെ എത്ര രാഷ്ട്രീയക്കാർ സന്ദർശിച്ച് കാണണം എത്ര സിനിമാക്കാർ സന്ദർശിച്ച് കാണണം പക്ഷേ ബിരുദനായിട്ടുള്ള മോൺസൺ മാവുങ്കലിൻ്റെ കയ്യിൽ ഇതിൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്പുണ്ട് ഈ കഴിഞ്ഞ ദിവസം അവിടെ റെയ്ഡ് നടത്തിയ പോലീസുകാർ മസാജ് സെൻറ്റർ അല്ലെങ്കിൽ ആ ചികിത്സ നടക്കുന്ന ആ ഒരു ഹാളിൽ ആ ഒരു റൂമിൽ നിന്ന് മാത്രം 7 ഒളി ക്യാമറകളാണ് കണ്ടെത്തിയത് ഒന്ന് ഓർത്തു നോക്കുക ഞാൻ എൻ്റെ ചികിത്സ ഫലിച്ചത് മോൺസൻ്റെ എടുത്തു പോയതുകൊണ്ടാണ് എന്ന് പറഞ്ഞ ആ നടിയുടെ ഉൾപ്പെടെ എത്ര പേരുടെ ക്ലിപ്സ് അല്ലെങ്കിൽ വീഡിയോ കാണും ഈ മോൺസൻ്റെ കയ്യിൽ അതാണ് ഈ മോൺസൺ മാവുങ്കൽ എന്ന വ്യക്തിയുടെ ധൈര്യം തൻ്റെ ഇടത്തിന് മുന്നിൽ അതുകൊണ്ടാണ് അയാൾ ഒരു കൂസലുമില്ലാതെ ഇപ്പോഴും നിൽക്കുന്നത് ഇദ്ദേഹത്തിനെതിരെ ആദ്യമായിട്ട് കേസ് കൊടുത്ത് പരാതി കൊടുത്തത് ഇദ്ദേഹത്തിനേക്കാൾ വലിയ തട്ടിപ്പുകാരനാണ് എന്ന് മലയാളികളോട് വിളിച്ചു പറഞ്ഞത് മറ്റാരുമല്ല ശ്രീനിവാസൻ തന്നെയാണ് നടനം സംവിധാനവുമായിട്ടുള്ള ശ്രീനിവാസൻ തന്നെയാണ് പറഞ്ഞത് അതിനെതിരെ ഇപ്പം ശ്രീനിവാസനെതിരെ അവർ കേസ് കൊടുത്തിരിക്കുകയാണ് അവരിൽ ഒരാൾ കേസ് കൊടുത്തിരിക്കുകയാണ് മലയാളികളുടെ ഈ പൊങ്ങച്ചവും അല്ലെങ്കിൽ അവരുടെ അത്യാവശ്യം തട്ടിപ്പും തരികടയും എല്ലാ കളത്തിലും അറിയാവുന്ന ശ്രീനിവാസനെ പോലും കുപ്പിയിലിറക്കാൻ മോൺസന് സാധിച്ചതാണ് അപ്പോൾ അത്ര വിരുദ്ധനാണ് മോൺസൺ ആ മോൺസൻ്റെ കയ്യിൽ ഇവിടുത്തെ ഈ കേരളത്തിനെ ഞടുക്കാൻ തക്ക ശക്തിയുള്ള അത്രയും രാഷ്ട്രീയ നേതാക്കളുടെ അല്ലെങ്കിൽ അത്രയും സിനിമാക്കാരുടെ നടൻ കാണാം നടി കാണാം ഇപ്പോൾ പറയുന്നു
ഏറ്റവും പുതുതായിട്ട് പറയുന്നു മോഹൻലാൽ ഒഴിച്ചു ബാക്കി ഒട്ടുമിക്ക നടന്മാരും ഈ ടിപ്പുവിന്റെ സിംഹാസനം എന്ന് പറയുന്ന അതിൽ ഇരുന്നിട്ടുണ്ട് എന്ന് പറയുന്നു എത്ര പേർ അവിടെ ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ടാവാം ക്രോസ് മസാജിംഗ് എന്ന പേരിൽ എത്ര പേര് അവിടെ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് ഈ മോൺസന്റെ മുന്നിൽ അല്ലെങ്കിൽ മോൺസൺ ഏർപ്പെടുത്തിയിരിക്കുന്ന ആളുടെ മുന്നിൽ പോയി ഇങ്ങനെ ചികിത്സയ്ക്കായിട്ട് ഇരുന്നോ കിടന്നോ കൊടുത്തിട്ടുണ്ടാവാം അവരുടെയൊക്കെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ കൈ കാണില്ലേ അതാവ് അതാണ് ഈ മോൺസന്റെ തന്റെടത്തിന് പിന്നിൽ ഇപ്പോഴും കൂസരില്ലാതെ മോൺസൺ നടക്കുന്നതിന് പിന്നിൽ ഇതാണ് രാഷ്ട്രീയക്കാരെല്ലാം ഭയക്കുന്ന കാര്യവും ഇതാണ് ഇത് എവിടെയാണ് ഇയാൾ സൂക്ഷിച്ചിരിക്കുന്നത് ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നതാണ് എല്ലാവരും ഭയപ്പെടുന്ന കാര്യം രാഷ്ട്രീയ നേതാക്കളിൽ പലരും ഭയപ്പാട് തന്നെയാണ് മോൺസന്റെ കയ്യിൽ നിന്ന് ഇതെങ്ങാനും പുറത്തേക്കായാൽ അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത് ഈ ക്രോസ് മസാജ് എന്ന വജ്ര ആയുധത്തിലൂടെ തന്നെയാവാം ഒട്ടുമിക്കവരെയും മോൺസൺ തൻ്റെ വരുതിയിലാക്കിയിരിക്കുന്നത് ഇനി എന്താവും എന്ന് കണ്ടു തന്നെ അറിയണം കാര്യം ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ഒരു വിവാദ നായികയുടെ ക്ലിപ്പിനെ അതിനെപ്പറ്റി അന്ന് ഒരുപാട് തമാശകളും ട്രോളുകളും ഒക്കെ ഇറങ്ങിയതാണ് മലയാളി വളരെയേറെ ആഘോഷിച്ചതാണ് അതിനുശേഷം ഒരുപക്ഷെ ഇനി മോൺസൺ ഏത് ക്ലിപ്പാണോ ഇറക്കാൻ പോകുന്നത് എന്നായിരിക്കാം മലയാളി കാത്തിരിക്കുക വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്